ಮಂಜೇಶ್ವರದಲ್ಲಿ ದುರ್ಘಟನೆ. ಅಸೌಖ್ಯದಿಂದ ಬಳಲುತ್ತಿದ್ದ ಮಹಿಳೆ ಬಾವಿಗೆ ಹಾರಿ ಮೃತ್ಯು. ಅಸೌಖ್ಯದಿಂದ ಬಳಲುತ್ತಿದ್ದ ಚಕ್ಕಿಗುಡ್ಡೆ ನಿವಾಸಿ ಮಧ್ಯವಯಸ್ಕ ಮಹಿಳೆಯೊಬ್ಬರು ಬಾವಿಗೆ ಹಾರಿ ಆತ್ಮಹತ್ಯೆ ಮಾಡಿಕೊಂಡಿದ್ದಾರೆ. ಮಂಗಳವಾರ ಮಧ್ಯಾಹ್ನ ಈ ದುರ್ಘಟನೆ ನಡೆದಿದೆ. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ 20ನೇ ವಾರ್ಡಿನ ಚಕ್ಕಿಗುಡ್ಡೆಯಲ್ಲಿ ಈ ಘಟನೆ ವರದಿಯಾಗಿದೆ. ಚಕ್ಕಿಗುಡ್ಡೆ ನಿವಾಸಿ ಗೀತಾ ಎಂಬುವವರೇ ಸಾವನ್ನಪ್ಪಿದ ದುರ್ದೇವಿ. ಮಂಗಳವಾರ ಮಧ್ಯಾಹ್ನದ ಸುಮಾರಿಗೆ ಗೀತಾ ಅವರು ಮನೆಯ ಸಮೀಪದ ಬಾವಿಗೆ ಹಾರಿದ್ದಾರೆ ಎನ್ನಲಾಗಿದೆ. ವಿಷಯ ತಿಳಿಯುತ್ತಿದ್ದಂತೆಯೇ ಸ್ಥಳೀಯರು ಅಗ್ನಿಶಾಮಕ ದಳಕ್ಕೆ ಮಾಹಿತಿ ನೀಡಿದ್ದಾರೆ. ತಕ್ಷಣವೇ ಸ್ಥಳಕ್ಕೆ ಧಾವಿಸಿದ ಅಗ್ನಿಶಾಮಕ ಸಿಬ್ಬಂದಿ ಕಾರ್ಯಾಚರಣೆ ನಡೆಸಿ ಗೀತಾ ಅವರನ್ನು ಬಾವಿಯಿಂದ ಮೇಲೆತ್ತಿದ್ದಾರೆ. ಬಳಿಕ ಅವರನ್ನು ತಕ್ಷಣವೇ ಹತ್ತಿರದ ಆಸ್ಪತ್ರೆಗೆ ದಾಖಲಿಸಲಾಯಿತಾದರೂ ಚಿಕಿತ್ಸೆ ಫಲಕಾರಿಯಾಗದೆ ಅವರು ಸಾವನ್ನಪ್ಪಿರುವುದನ್ನು ವೈದ್ಯರು ಖಚಿತಪಡಿಸಿದ್ದಾರೆ. ಘಟನಾ ಸ್ಥಳಕ್ಕೆ ಮಂಜೇಶ್ವರ ಪೊಲೀಸರು ಭೇಟಿ നീടി പരിശീലನೆ ನಡೆಸಿದ್ದಾರೆ. ഞാൻ മഞ്ചേശ്വരം ഇദ്രീസ് മഞ്ചേശ്വരമാണ്. എൻ്റെ തൊട്ടടുത്തുള്ള ഇവിടെ ഒരു സർക്കാർ കിണറുണ്ട്. ആ കിണറിലേക്ക് എൻ്റെ അയൽവാസി ഗീത പറയുന്ന ഒരു പെണ്ണുങ്ങൾ കുറച്ച് സുഖമില്ലാതുണ്ടായിരുന്നു. പെട്ടെന്ന് ചാടി കിണറ്റിലേക്ക് വീണ അവസ്ഥയാണ് ഉണ്ടായത്. ഞങ്ങളെ ഈ നല്ലൊരു ദിവസത്തിൽ നമ്മൾ ഈ നാട്ടുകാർ വളരെ ഒരു വിഷമപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. എന്നാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ പെണ്ണുങ്ങളവിടെ ഇരുന്നുണ്ടായിരുന്നു, സിറ്റൗട്ടിരുന്നുണ്ടായിരുന്നു. പിന്നെ പള്ളിക്ക് പോകുന്ന സമയത്താണ് ഈ സംഭവമെല്ലാം നടക്കുന്നത്. പിന്നെ എല്ലാവരും ഇത് ചാടിയത് കണ്ട ഉടനെ എല്ലാവരും വന്ന് സഹകരിച്ച് ഫയർ സർവീസിനെല്ലാം വിളിച്ച് പെട്ടെന്ന് പിന്നെ അതിനുള്ള പോലീസുമാർക്ക് ഇൻഫർമേഷൻ കൊടുത്ത് ആംബുലൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് മംഗൾപാടി ഇതിലേക്ക് മോർച്ചറിലേക്ക് ബോഡി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് പറയാനുള്ളത് പറഞ്ഞാൽ ഈ സർക്കാർ ഭൂമിയിലേക്ക് ഒരു ജാലിയാക്കാൻ വേണ്ടി പഞ്ചായത്തിനോട് അഭിപ്രായം ഞങ്ങൾ പെടുന്നു. പിന്നെ ഇപ്പോൾ ഇത് ഞമ്മൾക്കൊരു ഈ എൻ്റെ ഇത്ര വർഷത്തിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ മഞ്ചേശ്വരത്ത് ഇങ്ങനത്തെ ഒരു എൻ്റെ നാട്ടിൻ്റെ വീട്ടിൻ്റെ കുറ്റിയെടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അതായത് കൊണ്ട് ഇന്ന് ഞങ്ങൾക്കതൊരു ദുഃഖകരമാണ്. ഇന്ന് നല്ലൊരു ദിവസമാണ് ഞങ്ങൾക്ക്. അതുപോലെ അവർക്കൊരു പൊങ്കാലമാണ് ഇന്ന്. അതുപോലെ ദുഃഖകര ഒരു സമയം ഞങ്ങളെല്ലാവരും ഇന്ന് അതിനെ ആചരിച്ചിട്ട്